എല്ലാവർക്കും സുഖമല്ലേ. അപ്പോ കുട്ടു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മൂന്നാറിന്ന് പോരുന്ന വഴിക്ക് നമ്മൾ ഇവനെയും പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. റമദാനിന് ഒരു ദിവസം മുന്നൊക്കെ നമ്മൾ എത്തിയിട്ട് ഇവിടെ തലേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഇവിടെ എത്തി. അപ്പൊ റമദാനൊക്കെ നമുക്ക് ഒത്തിരി ദിവസം ഒന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല കുട്ടു. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ജ്യൂസ് ആണ്, റമദാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസ് ആട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് വെച്ചിട്ടാ കേട്ടോ നമ്മളെ ഒരു വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇതാണ് ഇറാനി ഷമ. ഷമമാണ് ഇറാനി ഷമം എന്നാണ് പറയുന്നതിന്, നല്ല വെറൈറ്റി ആയിട്ടില്ലേ. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് സിമ്പിൾ ആണ്, നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഒരു നോമ്പ് കാലത്തൊക്കെ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ആണ്, ഹെൽത്തി ആണ്, എല്ലാമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പൊ ഫ്രണ്ട്സ് നമുക്കിനി നേരെ വീഡിയോ. ദേ ഫ്രണ്ട്സ്, വാ ഒരു സൂത്രമുണ്ട് ഞാൻ കാണിച്ചു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമുക്കൊരു മാങ്ങ വീണ് കിട്ടി. ഇത് തല്ലിക്കുടിയ മാങ്ങ എന്നൊക്കെ പറയൂലേ, നിങ്ങൾക്കറിയോ അത്? ആ ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ. ഇത് നല്ല സ്മെല്ലൊക്കെ ഉള്ളില്ലേ, അതാണ് സംഭവം. ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്ക് എവിടുന്നാ കിട്ടിയത് കണ്ടത്? കണ്ടോ, അപ്പുറത്താണ് കേട്ടോ സംഭവം. നമുക്ക് വീണ് കിട്ടാറുണ്ട്, സ്ഥിരം കിട്ടാറുണ്ട്. അപ്പൊ നമുക്ക് ഇത് മാറ്റിയേക്കാം, നോമ്പ് തുറക്കാം, നമുക്ക് ഇത് കഴിക്കാം. നമുക്ക് ഇതിന്റെ സ്കിന്ന് കളഞ്ഞെടുക്കാം. ഇപ്പൊ നമ്മൾ ഇത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു പീസ് ആക്കിയിട്ട് കട്ട് ചെയ്യാം. ഇപ്പൊ നമ്മളിതിന്റെ സ്കിന്നും കുരു ഒക്കെ കളഞ്ഞിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇത് നമ്മൾ പാല് നല്ല തണുപ്പിച്ച് കട്ടിയാക്കി എടുത്തതാണ്. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ജ്യൂസിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് നമുക്കപ്പൊ വേണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് വെച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന അരി ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കട്ടിപ്പാല് നമ്മൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഐസ്ക്രീം ഒക്കെ ആഡ് ചെയ്യാം, വാനില ഐസ്ക്രീം ആഡ് ചെയ്യാം, പിന്നെ കാഷ്യൂസ് ഒക്കെ വേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഇപ്പൊ നമ്മൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതില്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ നമ്മളിത് ടേസ്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല, നോമ്പ് തുറന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ഏതെങ്കിലും കൂട്ടുകാരൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്കും ചെയ്തേക്കണേ. അപ്പോ ഇനിയും നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.